ഹലോ നമസ്കാരം. എല്ലാവർക്കും erappikkal പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പശുക്കുട്ടികൾക്ക് 12,500 രൂപ തീറ്റ ഫ്രീ ആയി ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ ചെയ്യാം, ഫ്രീ ആയി കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാമെന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അതിന് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്തിട്ടൊന്നും മറക്കരുത്. മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ഇന്നലാണ് ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. പശുക്കുട്ടീനെ നമുക്ക് തീറ്റ എങ്ങനെയൊക്കെയാണ് നമുക്ക് കിട്ടിയെന്നൊക്കെ നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ കുട്ടി. ഈ കുട്ടിക്കാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ കുട്ടി കൂടാതെ നമുക്ക് വേറെ ഒരു കുട്ടിക്കും കൂടി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ കുട്ടിക്ക് നമുക്ക് ഏകദേശം 2 മാസം കൂടി കിട്ടും. അപ്പോൾ നമ്മൾ 2 പശുക്കുട്ടിക്കാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. 2 മാസം കൂടി കഴിഞ്ഞാലേ കഴിയുള്ളൂ. അപ്പോൾ ഇതിന് കിട്ടാൻ തുടങ്ങിയിട്ട് ഏകദേശം 2 മാസം ആയിട്ടുള്ളൂ. 3 മാസം പ്രായമായ കുട്ടിയാണത്. അപ്പോൾ നമുക്കിനി എന്തൊക്കെ ചെയ്യാം, നമുക്കിതിനെ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാം നമുക്ക് നോക്കാം. 12,500 രൂപ കാലിത്തീറ്റ സബ്സിഡി ആയിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കന്നുകുട്ടി പരിപാലന പദ്ധതിയിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നുണ്ടോ, അതായത് മൃഗാശുപത്രി വഴി രജിസ്റ്റർ ചെയ്യുക. അപ്പോൾ നമുക്ക് കിട്ടി. ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പശുക്കുട്ടികൾ ജനിച്ചാൽ ഉടനെ തന്നെ ഓരോന്ന് ജനിച്ചാൽ അപ്പം തന്നെ നമ്മൾ പോയി അവിടെ രജിസ്റ്റർ ചെയ്യും. അപ്പോൾ ഈ ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലായിരിക്കും സ്കീമുകൾ കൂടുതലായി വരിക. അപ്പോൾ നമുക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഒന്നിനെയും മറ്റും കിട്ടിക്കഴിഞ്ഞാൽ പിന്നത്തേനും കിട്ടാൻ ചാൻസ് ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്കീമിൽ ഏകദേശം ഒരു 50 എണ്ണം പശുക്കുട്ടിക്ക് കിട്ടും. പിറ്റത്തെ സ്കീമിൽ വന്നിട്ട് ഒരു 100 എണ്ണത്തിനായിരിക്കും കിട്ടുന്നുണ്ടാവുക. അപ്പോൾ അത്രയും പശുക്കുട്ടികൾ ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ രജിസ്റ്റർ ചെയ്തത് കൊണ്ട്, അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 5-6 പശുക്കുട്ടികളോളം നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീണ്ടും അവിടെ നിന്ന് വിളിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് 2 കുട്ടികൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവർ കിട്ടിക്കഴിഞ്ഞ് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോയി കഴിഞ്ഞാൽ വെച്ചാൽ ഒരു ഫോമിൽ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക, കാര്യങ്ങൾ ചെയ്യുക. പിന്നെ മുദ്ര പേപ്പറും കാര്യങ്ങളും കൊടുക്കുക. അത്രയും വേണ്ടി വരുള്ളൂ. ഒരു 200 രൂപയുടെ മുദ്ര പേപ്പറും കാര്യങ്ങളും കൊടുക്കുക. അത്ര തന്നെ വേണ്ടി വരുള്ളൂ. പിന്നെ എന്താണെന്ന് വെച്ചാൽ അവർ കാതിൽ കമ്മൽ, ആ പശുക്കുട്ടിക്ക് കമ്മലടിച്ചിട്ടുണ്ടെന്ന പോലെ കമ്മലടിച്ചിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ അത് മാത്രമല്ല, ഒരു പശുക്കുട്ടീനെ മാത്രം, പശുക്കുട്ടിനെ വളർത്തി വലുതാക്കണവരുണ്ടാവും. അങ്ങനെ നമ്മുടെ ഫാമിലേക്ക് പശുക്കളെ വാങ്ങിയിരിക്കുക. അങ്ങനെയാണ് ഓരോ പശുക്കുട്ടികളെ മാത്രം വളർത്തുന്നവർ. അപ്പോൾ അവരാണ് വെച്ച് ചിലപ്പോൾ ഈ ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ വാങ്ങാൻ നോക്കുക. ആ സമയങ്ങളായിരിക്കും കൂടുതലായിട്ടും സ്കീമുകളും കാര്യങ്ങളും വരിക. അതായത് ഒരു മെയ് മാസമൊക്കെ ആകുമ്പോൾ നമ്മൾ മേടിച്ച് വെച്ച് കഴിഞ്ഞാലും ജൂൺ ജൂലൈ ആഗസ്റ്റ് സെപ്റ്റംബർ ഇതിൻ്റെ ഉള്ളിൽ എന്തായാലും ഒരു സ്കീമെങ്കിലും വന്നിരിക്കും. അപ്പോൾ നമ്മൾ അവിടെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഈ 12,500 രൂപയുടെ കാലിത്തീറ്റകൾ നമുക്ക് കിട്ടുകയും ചെയ്യും. പകുതി പൈസയുടെ കാലിത്തീറ്റ നമുക്ക് കിട്ടുകയും, പകുതി പൈസ നമ്മുടെ കയ്യിൽ നിന്ന് കൊടുത്തിട്ട് അങ്ങനെ ആ പശുക്കുട്ടീനെ വളർത്തി വലുതാക്കി ഒരു പശു ആക്കണവരേക്കുള്ളതും കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു പശുക്കുട്ടികൾക്ക് വളർത്തുന്നവരാണെന്ന് വെച്ചാൽ, വാങ്ങി വളർത്തുന്നവരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആ സമയങ്ങളിൽ വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ വലിയ നഷ്ടവും കാര്യങ്ങളും ഇല്ലാതെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ നോക്കാം. നമുക്ക് ഈ പശുക്കുട്ടിക്ക് കിട്ടാൻ തുടങ്ങിയിട്ട് 3 മാസം ആയിട്ടുള്ളൂ. അപ്പോൾ ആദ്യത്തെ മാസം, ഫസ്റ്റ് മാസം നമുക്കൊരു ക്ലാസ്സും കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് 100 രൂപ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്തവർക്ക് 100 രൂപ നമുക്ക് ഇങ്ങോട്ട് കിട്ടും. ആദ്യത്തെ 3 മാസങ്ങളിൽ 45 കിലോ കാലിത്തീറ്റീനെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊരു 500 രൂപയുടെ ഉള്ളിലാവും. പിന്നത്തെ മാസം ആകുമ്പോൾ 50, 55, 60 അങ്ങനെ 70ൻ്റെ ഉള്ളിൽ വരെ ആവും. ടോട്ടൽ കാലിത്തീറ്റ നമുക്ക് സബ്സിഡി വരുന്നത് 12,500 രൂപയാണ്. ഒരു ചാക്ക് കാലിത്തീറ്റയ്ക്ക് വില വരുന്നത് 1,250 രൂപയാണ്. ഇപ്പോൾ നമുക്ക് കാലിത്തീറ്റയ്ക്കും കാര്യങ്ങൾക്ക് വില കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര മാസം എന്നുള്ളത് നമുക്ക് കമ്മിയാവാൻ ചാൻസ് ഉണ്ട്. കമ്മിയായിക്കൊണ്ടിരിക്കും. ഇന്നത്തെ സ്കീമുകളും കാര്യങ്ങളും വരുമ്പോഴേക്കും ഈ 12,500 എന്നുള്ളത് ചിലപ്പോൾ കൂടാനും ചാൻസ് ഉണ്ട്. ഞാൻ മുന്നേ പറയാൻ വിട്ടതാണ്. കാരണം 2 സ്കീമുകളും കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് വെച്ചാൽ, ആദ്യം നമുക്ക് മൃഗാശുപത്രി മുഖാന്തരം തന്നെ ഒരു സ്കീം വരും. മാത്രമല്ല പഞ്ചായത്തിൻ്റെ ഒരു സ്കീം വരും. അപ്പോൾ ഒരു കുട്ടീനെ വാങ്ങി പശുവാക്കി എടുക്കുന്നവരുണ്ടാവും. അപ്പോൾ അതെന്തായാലും ഈ സ്കീം ഉപയോഗിച്ച് തന്നെ വാങ്ങി വളർത്താൻ നോക്കുക. എന്ന് വെച്ചാൽ വലിയ നഷ്ടവും കാര്യങ്ങളും വരില്ല. അപ്പോൾ ഇതിന് സൊസൈറ്റിയിൽ പാലാക്കണം അങ്ങനെ ഒരു നിബന്ധനകളും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അവിടെ പോയി രജിസ്റ്റർ ചെയ്യാൻ മാത്രമേ വേണ്ടുള്ളൂ. അപ്പോൾ ഈ സ്കീമുകൾ മുഖാന്തരം വളർത്തുന്ന വെച്ചാൽ വലിയ നഷ്ടമൊന്നും ഇല്ലാതെ അങ്ങനെ പോകാൻ പറ്റും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിനൊന്നും മറക്കരുത്. മാത്രമല്ല സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഇതിൽ മികച്ച നല്ല വീഡിയോയുമായി വരുന്നവരിക്കും. ബൈ ഫ്രണ്ട്സ്.